Modifying the page layout in the spoken tutorial leke swagadam. E tutorial il ningal padikunnathu layouts, block configuration, permissions, removing and reordering blocks ennivayanu. E tutorial rekhapeduthuvan njan upayogikkunnathu Ubuntu Linux operating system, Drupal 8, Firefox web browser thudangiyavayanu. Thangalude ishtanusaranam edu web browserum upayogikkam. Adhyam, nammal layoutine kuricha padikkum. Ivide themes, blocks, ennivaye patti oru aamukham labikkum. Themes, nammude siteine oru general layout, look, feel enniva nalgunnu. Njan cherudayi themes ennathine kuricha oru aamukham nalgam. Ippol manasilakkuka, nammude content maattam varuthade Drupal siteilekku theme apply cheyyavunnathaanu. Adu imageinum textinum vendiyulla color scheme. Blocks evidayano kodukkendathu, ella formattingukalum enniva nalgunnu. Nammude site-inte vivida bhagangalilekke vivarangal kodukkunnathaanu blocks ennathu nammal nerathe padichittundu. Blocks block regions-ilekku pogunnu. Block regions nirnayikkunnathu theme aanu. Design area-il namukku blocks, themes, menus enniva undu. Shraddhikkuka, nammal nerathe theme-ine patti parayukayo apply cheyyukayo cheyidittilla. This is the site build cheyyunna edu samayathum theme apply cheyyan kazhiyum ennathu highlight cheyyuvan vendi aayirunnu. Adinte kaaranam oru theme apply cheyyuvan avasanam vare kaathirikkam ennathu kaanikkuvanaanu. Iduvare kaathirunnathu. Pakshe theme adu ready aayi kazhinjal udane kodukkuvanaanu njan prefer cheyyunnathu. Namukku nerathe srishticha website thurakkam. Blocks, block regions ennivayodu koodiya oru layout namukku labhikkum. Nammude site-il evidayum information kodukkuvan blocks namme praaptamaakkunnu. Structure, block layout ennivayilekku poguka. Nammude ippozhathe theme-il ninnum labhyamaya ella blockukalum ivide kaanaavunnathaanu. Udaharanamayi header, primary menu, secondary menu enniva. Nammal idu munne koduthathaanu. Ormikkuka, nammal sidebar ennathil welcome to Drupalville enna custom block kodutittundu. Ee pratheka theme-il adu left sidebar-il kaanappedunnu. Nammude left sidebar-ilekke recent events added enna oru view cherthittundu. Ini nammude blocks engane configure cheyyamennum permission kodukkamennum padikkam. Aadyam ഏതു block regions എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മുകളിലായി demonstrate block regions ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ദ്രുബലിലെ ഓരോ തീമുകളും block regions എവിടെയാണ് എന്നുള്ളതിന്റെ ഒരു ചിത്രം നൽകുന്നു. Block regions തീമിനെ ആശ്രയിച്ചിരിക്കും. Batrick എന്നതിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. Secondary menu, header, primary menu, highlighted, featured top, breadcrumb, sidebar first, content, sidebar second, enniva. Namukku edu block edu regionilum kodukkavunnathaanu. Pradhanapetta karyam content block eppozhum content region ennathinte valaduvashathayirikkanam. Exit ennathil click cheyyuka. Breadcrumbs enna block breadcrumb regionil kodukkuka. Nammal maattenda chila karyangal koodi undu. Click cheytho drag cheytho search block neekkuka. Drop down il click cheythu adu header il kodukkuka. Adu mugalilekku neengunnu. Adu pole welcome to Drupalville sidebar first inde mugalilekku neekkuka. Save enna button il click cheythu maattangal save cheyyuka. Maattangal kaanuvanayi namukku home page ilekku pogam. Ivide headerinu mugalilayi nammude search bar undu. Nammude welcome to Drupalville enna block ettavum mugalilanu. ഇങ്ങനെയാണ് നമ്മുടെ ബ്ലോക്സ് നമ്മൾ ക്രമീകരിച്ചത്. ഇപ്പോൾ നമ്മൾ ബ്ലോക്സിന്റെ കോൺഫിഗറേഷൻസ്, പെർമിഷൻസ് എന്നിവയിലേക്ക് നീങ്ങും. സ്ട്രക്ചർ, ബ്ലോക്ക് ലേഔട്ട് എന്നിവയിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ റീസന്റ് ഇവന്റ്സ് ആഡഡ് എന്ന ബ്ലോക്ക് കണ്ടെത്താം. ഇപ്പോൾ അത് സൈഡ്ബാർ ഫസ്റ്റ് എന്നതിൽ ആണ്. അത് ഓരോ പേജിലും ദൃശ്യമാണ്. കോൺഫിഗർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. റീസന്റ് ഇവന്റ്സ് ആഡഡ് എന്ന ബ്ലോക്ക് ഇപ്പോൾ എല്ലായിടത്തും ദൃശ്യമാണ്. പക്ഷേ നമ്മൾ അത് ഇവന്റ് പേജിൽ മാത്രമായി കാണുവാൻ ആഗ്രഹിക്കുന്നു. ഇവന്റ്സ് എന്നതിൽ ഒരു ചെക്ക് മാർക്ക് കൊടുത്ത് സേവ് ബ്ലോക്ക് ക്ലിക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി താഴേക്ക് സ്ക്രോൾ ചെയ്ത് സേവ് ബ്ലോക്ക് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ബാക്ക് ടു സൈറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ recent events added എന്ന ബ്ലോക്ക് ഇല്ല പക്ഷേ നമ്മൾ ഒരു ഇവന്റിലേക്ക് പോകുമ്പോൾ നമുക്ക് recent events added എന്നത് കാണാം ഇവിടെ മുകളിൽ welcome to Drupalville എന്ന ബ്ലോക്കിനു താഴെ നമുക്ക് welcome message കാണാം ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ ഇത് അത്യാവശ്യമുള്ളതല്ല നമുക്ക് ഇത് മറക്കാം ഇവിടെയുള്ള ചെറിയ പെൻസിലിൽ ക്ലിക്ക് ചെയ്യുക എന്നിട്ട് കോൺഫിഗർ ബ്ലോക്ക് എന്നത് തിരഞ്ഞെടുക്കുക ദ്രുബലിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് പെൻസിൽ അല്ലെങ്കിൽ ഗിയർ ഉപയോഗിച്ച് ഫ്രണ്ട് എൻഡിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ് കണ്ടന്റ് ടൈപ്പിലൂടെ റെസ്ട്രിക്ട് ചെയ്യുന്നതിനു പകരം നമുക്ക് ഇൻഡിവിജ്വൽ പേജിലൂടെ റെസ്ട്രിക്ട് ചെയ്യാം ഇവിടെ നോക്കുക സ്പെസിഫൈ പേജസ് ബൈ യൂസിംഗ് ദെയർ പാത്സ് ഫ്രണ്ട് പേജിൽ എന്തെങ്കിലും കാണിക്കുന്നതിനോ ഹൈഡ് ചെയ്യുന്നതിനോ നമുക്ക് ആംഗിൾ ബ്രാക്കറ്റ് ഫ്രണ്ട് ആംഗിൾ ബ്രാക്കറ്റ് എന്നത് ഉപയോഗിക്കാം അത് കോപ്പി പേസ്റ്റ് ചെയ്യുക ഷോ ഫോർ ദ ലിസ്റ്റഡ് പേജ് എന്നത് തിരഞ്ഞെടുക്കുക നമ്മുടെ വെൽക്കം ബ്ലോക്ക് ഇപ്പോൾ ഹോം പേജിൽ മാത്രമായിരിക്കും ഒരു പടി കൂടി മുന്നിലേക്ക് പോകാം റോൾസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക അനോണിമസ് യൂസർ എന്നതിൽ ചെക്ക് മാർക്ക് കൊടുക്കുക സേവ് ബ്ലോക്ക് ക്ലിക്ക് ചെയ്യുക നമ്മൾ ലോഗിൻ ചെയ്തില്ലെങ്കിൽ മാത്രമേ ഇപ്പോൾ അത് കാണിക്കുകയുള്ളൂ നമുക്ക് ആ മെസ്സേജ് ആവശ്യമില്ല കാരണം നമ്മൾ ഇപ്പോൾ ലോഗിൻ ചെയ്തു നമുക്ക് ലോഗ് ഔട്ട് ചെയ്യാം വെൽക്കം ടു Drupalville ബ്ലോക്ക് വീണ്ടും കാണിക്കും പക്ഷേ നമ്മൾ ലോഗിൻ ചെയ്ത് ഹോം എന്നതിൽ ക്ലിക്ക് ചെയ്താൽ അത് കാണുകയില്ല അതുകൊണ്ട് ഒരു ബ്ലോക്കിലേക്ക് കോൺഫിഗർ ചെയ്യുന്നത് മൂവ് ചെയ്യുന്നത് പെർമിഷൻസ് കൊടുക്കുന്നത് എന്നിവ തികച്ചും വളരെ എളുപ്പമാണ് നമുക്ക് ഇത് കൂടുതലായി അഭ്യസിക്കാം സ്ട്രക്ചർ ബ്ലോക്സ് എന്നിവയിൽ ക്ലിക്ക് ചെയ്യുക പ്രൈമറി മെനു ബ്ലോക്കിൽ നമുക്ക് മെയിൻ നാവിഗേഷൻ ഉണ്ട് നമ്മൾ ഇത് നീക്കുകയാണെങ്കിൽ നമ്മുടെ മെയിൻ നാവിഗേഷൻ ഒരു വ്യത്യസ്ത പേജിൽ ആയിരിക്കും ഇവിടെ താഴത്തെ നമുക്ക് ഫീച്ചേർഡ് ബോട്ടം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് footer first, second, third, fourth, fifth, എന്നിവ ഉണ്ട്. Powered by Drupal, footer menu, എന്നിവ footer fifth locationൽ ആണ്. ഇപ്പോൾ ഇവിടെ കൂടുതൽ ബ്ലോക്കുകൾ ഇല്ല. നമുക്ക് നമ്മുടെ menus footer first block regionsൽ കൊടുക്കാം. തിരിച്ച് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. നിങ്ങളുടെ user account menu കണ്ടെത്തി. അത് footer firstൽ കൊടുക്കുക. ഇത് പെട്ടെന്ന് താഴേക്ക് വരുന്നു. സേവ് ബ്ലോക്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക ബാക്ക് ടു സൈറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്ക് യൂസർ അക്കൗണ്ട് മുകളിലത്തേതിനു പകരം ഇവിടെ താഴെ ഫൂട്ടറിൽ കാണപ്പെടും അതുകൊണ്ട് ഏത് ബ്ലോക്കും ഏത് ആവശ്യത്തിനും എവിടെയും കൊടുക്കാവുന്നതാണ് സ്ട്രക്ചർ ബ്ലോക്ക് ലേഔട്ട് എന്നിവയിലേക്ക് തിരിച്ചു പോകുക നമുക്ക് ഇപ്പോൾ ഈ ബ്ലോക്ക് നീക്കം ചെയ്യാം നമുക്ക് പവേർഡ് ബൈ Drupal എന്നത് ഫൂട്ടർ ഫിഫ്ത് ബ്ലോക്കിൽ നിന്നും നീക്കം ചെയ്യാം ഡ്രോപ്പ് ഡൗണിൽ വെറുതെ ക്ലിക്ക് ചെയ്ത് നൺ എന്നത് തിരഞ്ഞെടുക്കുക സേവ് ബ്ലോക്സിൽ ക്ലിക്ക് ചെയ്യുക ഇപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക പവേർഡ് ബൈ Drupal ബ്ലോക്ക് എന്നത് ഇപ്പോൾ ഡിസേബിൾഡ് ബ്ലോക്ക് റീജിയൻസിൽ ആണ് എന്നത് നമുക്ക് കാണാം അത് പൂർണ്ണമായി പോയി എന്ന് കാണാൻ ബാക്ക് ടു സൈറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക ഇതോടുകൂടി ഈ ട്യൂട്ടോറിയൽ അവസാനിക്കുന്നു ചുരുക്കി പറയാം ഈ ട്യൂട്ടോറിയലിൽ നിങ്ങൾ പഠിച്ചത് ലേഔട്ട്സ് ബ്ലോക്ക് കോൺഫിഗറേഷൻസ് Permissions, removing and reordering blocks in Nivayana. This video, Acquia, OS Training, in Nivayana Swamshi Garicha, IIT Bombay, Spoken Tutorial Project Team, Pudukinish Chechu. This link is the video, Spoken Tutorial Project Samgraikinu. ദയവായി ഡൗൺലോഡ് ചെയ്ത് കാണുക സ്പോക്കൺ ട്യൂട്ടോറിയൽ പ്രോജക്റ്റ് ടീം വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിച്ച് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി എഴുതുക സ്പോക്കൺ ട്യൂട്ടോറിയലിന് ഫണ്ട് കൊടുക്കുന്നത് NMEICT മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് NVLI മിനിസ്ട്രി ഓഫ് കൾച്ചർ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പങ്കെടുത്തതിന് നന്ദി IIT ബോംബെയിൽ നിന്നും വിജി നായർ